തുടങ്ങല്ലേ? ഹരേ കൃഷ്ണ. തുടങ്ങാം. ഹരേ ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. എല്ലാവരും അറ്റൻഡൻസ് ദയവ് ചെയ്ത് ചെയ്യുക കേട്ടോ. ഹരേ കൃഷ്ണ. തുടങ്ങാലോ, ക്ലാസ് തുടങ്ങാലോ അല്ലെ? തുടങ്ങാം മാതാജി. തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതം ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 6 ധ്യാനയോഗം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അധ്യായം 6 ധ്യാനയോഗം. അപ്പൊ അധ്യായം 6 പഠിക്കുന്നതോട് നമ്മളുടെ എന്ത് കഴിയാണ്? ഭഗവത്ഗീതയിലെ ആദ്യത്തെ പാർട്ട് കഴിയാണ്. ആദ്യത്തെ പാർട്ടിന്റെ പേരെന്താണ്? നമ്മളുടെ ഭഗവത്ഗീതനെ നമ്മൾ 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതില് ഫസ്റ്റത്തെ ഭാഗം 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിന് നമ്മൾ എന്തെന്നാ പറയുന്നേ? ഹരേ കൃഷ്ണ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചോദ്യം ചോദിക്കും, അപ്പൊ ഉത്തരം പറഞ്ഞോളൂ കേട്ടോ എല്ലാവരും. ഹരേ കൃഷ്ണ. 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിന് നമ്മൾ എന്തെന്നാ പറയാ? കർമ്മയോഗം അല്ലെ? 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗമാണ്. അപ്പോ ആദ്യത്തെ 6 അധ്യായത്തിൽ നിന്ന് 6ാമത്തെ അധ്യായം നമ്മളെ തീരാണ് ധ്യാനയോഗം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. അപ്പൊ കർമ്മയോഗമാണ് നമ്മൾ പഠിക്കുന്നതിൽ. അതിൽ ലാസ്റ്റ് ചാപ്റ്റർ അധ്യായം 6 ധ്യാനയോഗം. അപ്പൊ നമ്മളത് നോക്കാം. ഹരേ കൃഷ്ണ. കോള് വന്നാറുണ്ട്, ചെറിയൊരു ഡിസ്റ്റർബ് വന്നത് കേട്ടോ. തുടങ്ങാം നമുക്ക്. അധ്യായം 6 ധ്യാനയോഗം. അപ്പൊ നമ്മള് 3, 4, 5 അധ്യായത്തിലൂടെ നമ്മൾ എന്ത് പഠിച്ചു? നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട്, കർമ്മയോഗത്തിലൂടെ കർമ്മം പരിശീലിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് പരിശുദ്ധി നേടി നമുക്ക് ഭഗവാനിലേക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും എന്നുള്ളത് നമ്മൾ എന്തിൽ പഠിച്ചു? ഈ 3ാമത്തെ അധ്യായത്തില് കർമ്മയോഗം പഠിച്ചു. 4ാമത്തെ അധ്യായത്തില് കർമ്മയോഗത്തിലൂടെ പരിശുദ്ധി നേടിയിട്ട് ഭഗവാന്റെ ജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ സാധിച്ചു. അങ്ങനെയാണ് നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ വന്നിട്ട് ഇനി നമ്മൾ ധ്യാനയോഗം കാണാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ 3, 4, 5 അധ്യായത്തിലൂടെ നമ്മൾ കർമ്മയോഗം പരിശീലിച്ചുകൊണ്ട് പരിശുദ്ധി നേടി എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. ഇനി 6ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ നമ്മളടുത്ത് ധ്യാനയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ധ്യാനയോഗത്തിലൂടെ നമ്മൾ എന്താ ചെയ്യണത്? ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുകയാണ് ചെയ്യണത് നമ്മള്. അത് പണ്ട് നമ്മള് പറഞ്ഞ ഋഷിമാരൊക്കെ എങ്ങനെയാ ചെയ്യണ്ടാവുക? അവർക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ അവരെന്ത് ചെയ്യും? അവര് മനസ്സിൽ കണ്ടുകൊണ്ട് അവരിങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ധ്യാനിച്ച് അവർക്ക് എന്ത് കിട്ടും? പരിശുദ്ധി കിട്ടും. അങ്ങനെ അവർക്ക് ഭഗവാനെ മനസ്സിൽ ദർശിക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു കുറച്ച് സമയം കൊണ്ടോ 1 വർഷം കൊണ്ടോ ഒന്നല്ല സാധിക്കുക. എത്രയോ വർഷങ്ങള് നമ്മൾ ഈ ധ്യാനം ചെയ്താണ് നമുക്കിത് സാധിക്കുന്നത്. ഇപ്പൊ അന്ന് പണ്ട് കാലത്ത് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത്? സത്യയുഗത്തില് 1 വർഷം ആയുസ്, 1 വർഷം
1,00,000 വർഷമാണ് നമ്മളുടെ ആയുസ് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് വർഷങ്ങളോളം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമായിരുന്നു? ധ്യാനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനത്തെ സമയത്ത് എന്താ ചെയ്തിരുന്നത്? ഇവര് ധ്യാന യോഗത്തിലൂടെ ഭഗവാനെ ധ്യാനിച്ച് നമുക്ക് മനസ്സിൽ പരിശുദ്ധി ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് നമ്മളെ ദൃഷ്ടിയിൽ ഭഗവാനെ വരുത്താനായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താ സംഭവിക്കും? നമ്മളെ ഹൃദയത്തിൽ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അപ്പോ ഈ ധ്യാനം ചെയ്ത് നമുക്ക് ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ദൃഷ്ടിയിൽ നിന്ന് എന്ത് മറഞ്ഞു പോകുന്നില്ല? പിന്നെ ഭഗവാൻ മറഞ്ഞു പോകുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഈ ധ്യാനത്തിലൂടെ നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ അതിന് നമുക്ക് എന്തെന്ന് പറയാം? സമാധി എന്ന് പറയാം. അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ധ്യാനയോഗം നമുക്ക് നോക്കാം. അപ്പൊ ധ്യാനയോഗത്തിൽ നമ്മൾ അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് അധ്യായം നോക്കാം. ഇത് ചെയ്യുന്നതിന്റെ ഒരു ഗുണം എന്താണ്? നമ്മളെ ജീവാത്മാവ് പരിശുദ്ധിയാവുകയും ജീവാത്മാവിന്റെ അടുത്ത് ഉള്ള പരമാത്മാവിനെ ദർശിക്കാൻ ആർക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്? ജീവാത്മാവിന് സാധിക്കും. നമ്മൾ പറഞ്ഞു നമ്മളുടെ ഹൃദയത്തിൽ ആരുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പക്ഷെ നമ്മൾ ഈ ഭൗതിക കൽമഷത്തിൽ പെട്ടുകിടക്കുന്ന കാരണം കൊണ്ട് ജീവാത്മാവിന് പരമാത്മാവിനെ കാണാൻ സാധിക്കുന്നില്ല. നമ്മള് ഇങ്ങനെ ഇത് ചെയ്ത് എന്താ സംഭവിക്കുക? നമ്മള് കർമ്മയോഗത്തിലൂടെ ഈ ധ്യാനത്തിലൂടെ നമ്മൾ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്ത് പരിശുദ്ധി നേടിക്കൊണ്ട് നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അധ്യായം 6 ധ്യാനയോഗം നമുക്ക് തുടങ്ങാം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയുടെ ഏതെങ്കിലും ഒരു അധ്യായം പാരായണം ചെയ്ത് തന്നെ നമ്മളുടെ 32 തരത്തിലുള്ള അപരാധങ്ങളെയാണ് ഭഗവാൻ കേശവൻ പൊറുക്കുന്നത്. അപ്പൊ അത്രയും പ്രാധാന്യമാണ് ഭഗവത്ഗീത പാരായണം ചെയ്യാന്നുള്ളത്. ഇപ്പൊ നമ്മളുടെ ക്ലാസ്സിൽ ഭഗവത്ഗീത ശ്ലോകം വായിക്കാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ ഈ ശ്ലോകം വായിച്ചാലുള്ള ഒരു ഗുണം. അപ്പൊ ഇനി മുതൽ നമ്മൾ ശ്ലോകം വായിക്കാനായിട്ട് എല്ലാവരും തയ്യാറാകാം. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കാം. അപ്പൊ നമ്മളുടെ 32 തരത്തിലുള്ള അപരാധങ്ങളാണ് ഭഗവാൻ പൊറുക്കുന്നു എന്ന് എടുത്തു പറയുന്നുണ്ട് ഇവിടെ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ സന്യാസി ആരാണെന്ന് പറയുന്നതിൽ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളെയാണ് നമ്മൾ സന്യാസി എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ സന്യാസി എന്ന് പറഞ്ഞാൽ കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് എന്താ പറയുന്നത് നമ്മളെ കർമ്മബന്ധങ്ങൾ അത് മുഴുവനും വേണ്ടാന്ന് വെച്ചിട്ട് കാട്ടിൽ പോയിട്ടിരുന്ന് തപസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാൻ സാധിക്കുന്നില്ല. എങ്ങനെയാണെങ്കിൽ അയാളുടെ ഇന്ദ്രിയങ്ങള് നിയന്ത്രിച്ചിട്ടില്ല. നമ്മള് കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ കണ്ടിരുന്നു ഒരു സന്യാസിയുടെ പിക്ചർ. സിഗരറ്റ് വലിച്ച് മൊബൈലും പിടിച്ചു നിൽക്കുന്ന ഒരു സന്യാസിനെ നമ്മൾ കണ്ടിരുന്നു. ആ വ്യക്തിനെ നമുക്ക് സന്യാസി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയ സന്തോഷങ്ങളൊന്നും വേണ്ടാന്ന് വെച്ചിട്ടില്ല. തിരിച്ച് ഇപ്പൊ നമ്മൾ ഭൗതികതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഗൃഹസ്ഥാശ്രമം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെല്ലാം ഫലത്തിൽ ആസക്തി ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ ധാർമ്മിക ബാധ്യതയാണ്, എന്റെ ധർമ്മമാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുക എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഒരു വ്യക്തി തന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? സന്യാസി എന്ന് പറയാം. കാരണം അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്യാന്നുള്ളത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആ കർമ്മങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ അപ്പൊ അത് ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? നമുക്ക് സന്യാസി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്തു വരുമ്പോ അയാൾക്ക് എന്ത് സാധിക്കുന്നു? കർമ്മം ചെയ്ത് അങ്ങനെ ചെയ്ത് അവർക്ക് പരിശുദ്ധി നേടാനും പരിശുദ്ധിയിലൂടെ ആ ജ്ഞാനം കരസ്ഥമാക്കാനും സാധിക്കും അയാൾക്ക്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവർക്ക്, ആ ജ്ഞാനം ഇല്ലാത്തവർക്ക് അവർക്ക് അത് പകർന്നു നൽകാനും ആർക്ക് സാധിക്കും? ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് സാധിക്കും.
അപ്പൊ സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതെല്ലാം തന്റെ കടമയാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് പറയാം സന്യാസി എന്ന് പറയാം. അയാൾ യഥാർത്ഥ യോഗിയും അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പം ഇതൊന്നും ചെയ്യണ്ട, പക്ഷെ നമ്മളുടെ ഒരു കർമ്മമാണ് ഇതൊക്കെ ചെയ്യേണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? സന്യാസി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി പ്രഭാതം ചോദിക്കാണ്, ഇതാണോ യോഗ? യോഗ എന്ന് വെച്ചാൽ ഇതാണോ യോഗ എന്ന് ചോദിക്കാണ്. യോഗ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ഭഗവാനെ ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് നമുക്ക് യോഗ എന്ന് പറയുന്നത്. ഭഗവാനെ ബന്ധിപ്പിക്കുന്ന എന്തൊരു പ്രക്രിയ നമുക്ക് എന്തെന്ന് പറയാം? യോഗ എന്ന് പറയാം. ഇത് ഭഗവാനെ ബന്ധിപ്പിക്കുന്ന പ്രക്രിയ ആണോ? അല്ല. ഇത് നമ്മളെ ശരീരത്തിന് ക്ലേശങ്ങൾ ഉണ്ടാക്കുക ചെയ്യുന്നത് അല്ലെ? നമ്മളെ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുന്ന പ്രവർത്തികളാണിത്. അപ്പൊ ഇതിനെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കുന്നില്ല? യോഗ എന്ന് പറയാൻ പറ്റില്ല. ഇത് ശരീരത്തിനെ ഉപദ്രവിക്കുകയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇപ്പൊ നടക്കുന്ന ഓരോ പ്രവർത്തികൾ ഇവിടെ നോക്കിയ മണ്ണിൽ തല കുഴിച്ചിട്ടാ ചെയ്യുന്നത്. ഇതൊക്കെ എന്താ ചെയ്യണത്? നമ്മളൊരു ശരീരത്തിന് ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഇതൊക്കെ. ഇതിനൊന്നും നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കുന്നില്ല? യോഗ എന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. ഇതൊക്കെ നമ്മളുടെ ഇപ്പോഴത്തെ കാലത്ത് കാണുന്ന യോഗകളാണ് ഇത് മുഴുവനും. ഇതിനൊന്നും യോഗ എന്ന് പറയില്ല. യോഗ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയുന്നത്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന പ്രവർത്തികളെയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് യോഗ? ദൈവമായി ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഉദാഹരണത്തിൽ ഏതൊക്കെ യോഗകളുണ്ട്? കർമ്മയോഗ ഉണ്ട്, ജ്ഞാനയോഗ ഉണ്ട്, അഷ്ടാംഗ യോഗ ഉണ്ട്, ഭക്തിയോഗ ഉണ്ട്. അപ്പൊ കർമ്മയോഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭക്തിയോഗം വരും, അത് കഴിഞ്ഞിട്ട് ജ്ഞാനയോഗം വരും. ഇപ്പൊ നമ്മൾ ഈ അധ്യായത്തിൽ നമ്മൾ എന്തിനെ കുറിച്ചും പഠിക്കും? അഷ്ടാംഗ യോഗയെ കുറിച്ച് നമ്മൾ പഠിക്കും. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? യോഗ. യോഗ എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന പ്രക്രിയയെ നമുക്ക് എന്തെന്ന് പറയാം? യോഗ എന്ന് പറയാം. അപ്പൊ ഇനി നമ്മൾ ഇതില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗ എന്ന് പറഞ്ഞെങ്കിൽ അഷ്ടാംഗ യോഗമാണ് അല്ലെ? അപ്പൊ 8 പടവുകൾ ഉണ്ട് അതിന്. അഷ്ടാംഗ യോഗയ്ക്ക് എത്ര പടവുകളുണ്ട്? എത്ര സ്റ്റെപ്പുകൾ ഉണ്ട്? 8 സ്റ്റെപ്പുകൾ ഉണ്ട്. സമാധി ആണ് ലാസ്റ്റ് വന്ന് നിൽക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് യമ, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അതാണ് 8 സ്റ്റെപ്പുകൾ പറഞ്ഞത്. ഇതൊക്കെയാണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണം, ധ്യാനം, സമാധി. ഇതാണ് 8 സ്റ്റെപ്പുകൾ എന്തിന്റെ? അഷ്ടാംഗ യോഗയുടെ പറയുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മള് ഈ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വന്നിട്ട് യമം വന്നു, ലാസ്റ്റ് വന്നിട്ട് സമാധി വന്നു. സമാധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ കണ്ടു, കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് എന്ത് കാണുന്ന അവസ്ഥയാണ്? ഭഗവാനെ കാണുന്ന ഒരു അവസ്ഥയാണ്, ഭഗവാനെ ദർശിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? സമാധി എന്ന് പറയുന്നത്. ആ സമാധിയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അതിന് മുന്നുള്ള ഈ യമ തൊട്ടുള്ള ധ്യാന വരെയുള്ള സ്റ്റെപ്പുകൾ നമ്മൾ കവർ ചെയ്താലേ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ? സമാധിയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി അല്ലെ? അപ്പൊ ഇതിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് യമം. യമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അനുസരിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്? ശീലങ്ങള്. നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളാണ് നമുക്ക് എന്തിൽ പറയുന്നത്? യമം എന്ന് പറഞ്ഞാല്. നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള ചില പ്രവർത്തികളുണ്ട്. നമ്മൾ പരിശീലിക്കേണ്ടത്, നമ്മൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനത്തെ കാര്യങ്ങളെ നമുക്ക് നിയമം എന്ന് പറയാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് നാമം ചൊല്ല, അത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണെങ്കിൽ നമുക്ക് അതിനെന്തെന്ന് പറയാം? നിയമം എന്ന് പറയാം. യമം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ മദ്യപാനം നമുക്ക് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? യമം എന്ന് പറയാം. നമ്മളത് ഉപേക്ഷിക്കേണ്ടതാണ്, നിയമം. പിന്നെ ആസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു പോസ്റ്റർ ആണ്, അതിൽ നമ്മൾ ഇരിക്കുന്ന ഒരു പൊസിഷൻ ആണ് ആസന വന്ന്. അത് കഴിഞ്ഞിട്ട് പ്രാണായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് എന്താ ചെയ്യണത്? ഇരുന്നിട്ട് നമ്മളെ പ്രാണവായുവിനെ കൺട്രോൾ ചെയ്യണതാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പ്രത്യാഹാരം വരുമ്പോ എന്ത് വന്നു? ആ അവസ്ഥയിൽ വന്നപ്പോ സെൽഫ് കൺട്രോൾ വന്നു, നമ്മളെ സ്വയമായിട്ടുള്ള ഒരു നിയന്ത്രണം വന്നു സാധിക്കും നമുക്ക്. അത് കഴിഞ്ഞിട്ട് ധാരണയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ പറഞ്ഞത്? ഈ സെൽഫ് കൺട്രോൾ വന്നിട്ടുള്ള ഒരു വ്യക്തി, നമ്മൾക്ക് സ്വയം കൺട്രോൾ ചെയ്യാനുള്ള ഒരു വ്യക്തിക്ക് പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് കുശപ്പുല്ലൊക്കെ വിരിച്ച് നമുക്ക് മാൻതോലൊക്കെ വെച്ചിട്ട് നമുക്ക് അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ധാരണ എന്ന് പറയുന്നത്. ധാരണ കഴിഞ്ഞിട്ട് ധ്യാനത്തിലേക്ക് വന്നപ്പോ എന്തായി? നമ്മൾ അങ്ങനെ ധ്യാനിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ, ഭഗവാനെ നമ്മൾ ധ്യാനിച്ചിരിക്കുമ്പോ നമുക്ക് എന്താ വരുന്നത്? നമ്മളുടെ ഉള്ളിലെ ഭഗവാനോടുള്ള ഭക്തി, പരിശുദ്ധി വന്നിട്ട് നമുക്ക് ഭഗവാനോടുള്ള ഭക്തി
വന്നുകൊണ്ടിരിക്കുക ചെയ്യണത് അല്ലെ. അപ്പൊ ഈ ധ്യാനിച്ച് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഈ ധ്യാനവും സമാധിയും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുമ്പോ, നമ്മൾ കണ്ണടയ്ക്കുമ്പോ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപം നമ്മൾ കാണും. നമ്മൾ ഏത് രൂപത്തിലാണോ ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട്, കണ്ണ് ഫുൾ അടയ്ക്കുന്നില്ല, കണ്ണ് പകുതി അടയ്ക്കുന്നുണ്ടാവുള്ളൂ. കണ്ണ് ഫുൾ അടച്ചാൽ നമ്മൾ ചിലപ്പോൾ ഉറങ്ങിപ്പോകാം. അപ്പൊ നമ്മൾ കണ്ണ് പകുതി അടച്ച് ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ രൂപം ദർശിക്കും. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകം, നമ്മൾ ഈ കാണുന്ന പോലെ ഭൗതിക ലോകം കാണുന്നു. പക്ഷെ സമാധിയിൽ എത്തിക്കഴിഞ്ഞാല് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് ആരെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനെ മാത്രമേ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം ആ ഒരു വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സമയത്തും എന്താണ്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാവുന്ന ഒരു അവസ്ഥയിലായിട്ട് എത്തിയിട്ടുണ്ടാവും. അപ്പൊ അതാണ് ധ്യാനവും സമാധിയും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ പറയുമ്പോൾ യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി, ഇതാണ് 8 പടവുകൾ നമ്മൾ പറയുന്നത്. ആ 8 പടവിൽ കൂടെ പോയി ധ്യാനിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പറയാണ്, നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് പറയാണ്. ഈ 8 സ്റ്റെപ്പിലൂടെ നമ്മൾ പോയിട്ട് നമ്മൾ എങ്ങനെ ആവണം എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ പറയാണ്. ഉദ്ധരേതാത്മനാത്മാനം നാത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സെത്ര ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ, നമ്മൾ ഇതിൽ കൂടെ പോയി വന്നിട്ട് നമുക്ക് ഇത് നടക്കണമെങ്കിൽ നമുക്ക് എന്തുകൂടി വേണം? നമ്മളെ മനസ്സിന്റെ സഹായം കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ 8 സ്റ്റെപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യണം. നമുക്ക് ചിലതിനെ നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവരണം, ചില ശീലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? നമ്മളെ മനസ്സിന്റെ കൺട്രോൾ നമ്മളുടെ കയ്യിൽ ആവശ്യമാണ്. അപ്പൊ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. മനസ്സിനെ നമ്മളുടെ ഉറ്റ സുഹൃത്തായിട്ട് ആക്കണം. മനസ്സിനെ നമ്മളെ സുഹൃത്തായിട്ട് മാറ്റണം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിനെ സുഹൃത്താക്കിയില്ലെങ്കിൽ നമുക്ക് എന്താണ്, ഇത് സാധിക്കില്ല. അപ്പൊ മനസ്സിനെ സുഹൃത്താക്കിയാൽ മാത്രമേ നമുക്ക് ഈ അഷ്ടാംഗ യോഗയുടെ ഈ സ്റ്റെപ്പുകളിലേക്ക് നമുക്ക് കടന്ന് ചെല്ലാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ മനസ്സിനെ സുഹൃത്താക്കാനായിട്ട് നമ്മള് സാധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് മനസ്സാണ് ബന്ധു. അപ്പൊ നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മളെ ബന്ധുവാകുന്നു. കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മനസ്സ് നമ്മളുടെ ശത്രുവായിട്ട് മാറുന്നു. മനസ്സ് ഉറ്റ സുഹൃത്തു ആവാം, ശത്രു ആവാം. അതെങ്ങനെയാണ്? നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്നുള്ള രീതിയിലാണ് നമുക്ക് വരുന്നത്. ബന്ധുരാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പോ അങ്ങനെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഏറ്റവും ഉറ്റ സുഹൃത്ത് ആരായിട്ട് മാറും? മനസ്സായിട്ട് മാറും. അത് കഴിഞ്ഞില്ലെങ്കിലോ, അത് മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലോ നമ്മളുടെ ഏറ്റവും വലിയ ശത്രു ആരായിട്ട് മാറും? മനസ്സായിട്ട് മാറും. അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ചിലപ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമ്മൾ കയറാന്ന് വിചാരിക്കും. ഈ സമയത്ത് വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ കയറാന്ന് വിചാരിക്കുമ്പോ പെട്ടെന്ന് നമ്മളെ മനസ്സ് പറയണം, എന്തിനാ ഇതിലൊക്കെ കയറണം? ഇതുകൊണ്ട് നമുക്ക് എന്താ കിട്ടാൻ പോണത്? മറ്റേത് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിരുന്നാൽ പോരെ എന്ന് നമ്മളോട് ചിന്തിച്ചു കഴിഞ്ഞാല് അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ആരാ? നമ്മളുടെ മനസ്സാണ് അത് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കയറാൻ നമ്മൾ നോക്കും. പക്ഷെ മനസ്സ് എന്താ ചെയ്യണത്? നമ്മൾ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മനസ്സ് പറയും വേണ്ട, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അവര് പലതും പറയും, നമുക്കത് ചെയ്യണ്ട എന്ന് പറയും. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് എന്തായി മാറണം? നമ്മളുടെ ശത്രുവാണ് മനസ്സ്. അതേ മറിച്ച് നമ്മളുടെ ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ മനസ്സ് എന്തായി മാറി? നമ്മളുടെ സുഹൃത്തായിട്ട് മാറി. അപ്പൊ നമ്മളെ ജീവാത്മാവിന് എന്ത് ചെയ്യാനുള്ള കഴിവുണ്ടാവണം? നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ആര് പ്രവർത്തിക്കണം? മനസ്സ് പ്രവർത്തിക്കണം. മനസ്സ് നമ്മളെ കൺട്രോൾ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മനസ്സ് നമ്മളുടെ എന്തായി മാറും? ശത്രുവായിട്ട് മാറും. കാരണം നമ്മളെ പല രീതിയിലും വഴിതെറ്റിക്കാനായിട്ട് മനസ്സിന് കഴിയും നമ്മളെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നമ്മളെ രീതിയിൽ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. പിന്നെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതിനെ കുറിച്ച് പറയാണ്. ചിദാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. അപ്പോ മനസ്സിനെ കീഴടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശാന്തി നേടി പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം അതെങ്ങനെയാണ്? നമുക്കറിയാം, ഭഗവാന്റെ നാമം ചൊല്ലിയാലേ നമുക്ക് പരിശുദ്ധി കിട്ടുന്നുള്ളൂ, ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മളുടെ ജീവാത്മാവിനെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവാത്മാവ് എന്ത് ചെയ്യും? അത് ചെയ്യിക്കാനാണ് മനസ്സിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ കേൾക്കും, ഭഗവത്ഗീത വായിക്കാൻ പഠിക്കാൻ ശ്രമിക്കും, ഇതൊക്കെ നമ്മൾ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമാത്മാവിലേക്ക് പ്രാപിക്കാനായിട്ട് കഴിയും. അങ്ങനെയുള്ളവർക്ക് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനം അപമാനം എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. കാരണം അവർക്ക് എല്ലാം നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പഠിച്ചുകൊണ്ട് പണ്ഡിത സമദർശിന, എല്ലാത്തിനെയും ഒരേപോലെ കാണാൻ സാധിക്കുന്നവരായിരിക്കും. അവർക്ക് ഒന്നിലും പ്രത്യേകിച്ച് ഒരു അഭിപ്രായം ഒന്നും ഉണ്ടാവില്ല. ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് എന്താ പറഞ്ഞ, അത് സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മനസ്സിനെ കീഴടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ ആണ്. അദ്ദേഹം ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോ അദ്ദേഹം എന്താ പറഞ്ഞ, ബംഗാളിലായിരുന്നു. അദ്ദേഹത്തിനെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ജമീന്ദാർ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വേശ്യാ സ്ത്രീ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാണ് ചെയ്യുന്നത്. അദ്ദേഹം പക്ഷെ നാമാചാര്യനാണ്, ഇത്രയും നാമം ജപിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഈ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ആ സ്ത്രീ വന്നതിന്റെ ഉദ്ദേശം. അദ്ദേഹം പറഞ്ഞു, ഞാൻ നാമം ജപിക്കാണ്, എന്റെ നാമജപം കഴിയാതെ ഞാൻ വേറൊരു പ്രവൃത്തിയും ചെയ്യാറില്ല. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് എന്തിനാ കൊടുക്കണേ? നാമജപത്തിനാണ് ഞാൻ കൊടുക്കുന്നത്. ആ ജപം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ള പ്രവർത്തികളിലേക്ക് ഞാൻ കടക്കുള്ളൂ എന്ന് പറഞ്ഞു. ആ സ്ത്രീനോട് പറഞ്ഞു, അവിടെ വെയിറ്റ് ചെയ്യ്, അപ്പൊ നീ എന്താണ് നിന്റെ ഉദ്ദേശം, അത് ഞാൻ ചെയ്യാം, പക്ഷെ എന്റെ നാമജപം കംപ്ലീറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഹരിദാസ് ഠാക്കൂർ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 ലക്ഷം തവണ നാമം ജപിച്ച് കഴിഞ്ഞപ്പോഴേക്കും രാവിലെ 6 മണിയായി. അപ്പൊ അത് സമയം മാറിയപ്പോ എന്ത് ചെയ്തു? ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വൈകിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഈ നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ പറയാണ്, സോറി, ക്ഷമിക്കണം, കാരണം എനിക്ക് സാധിച്ചില്ലല്ലോ, എനിക്ക് ഫുള്ള് നാമം ജപിച്ചതിന് ശേഷമല്ലേ ഞാൻ എന്റെ ബാക്കിയുള്ള കർത്തവ്യങ്ങൾ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ ഇരുന്ന് ജപിക്കാൻ, നീ വൈകിട്ട് വന്നോളൂ എന്ന് പറയാം. അങ്ങനെ 2-3 ദിവസം ഇത് തന്നെ നടന്നു. എല്ലാ ദിവസവും ഇദ്ദേഹം ഇവിടെ ഇരുന്ന് ഉറക്ക നാമം ജപിച്ചുകൊണ്ടിരിക്കും, ആ സ്ത്രീ വന്ന് അവിടെ ഇരുന്ന് അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 3-ാമത്തെ ദിവസം ആ സ്ത്രീ എന്താണ് അങ്ങോട്ട് പറയാണ്, നാമാചാര്യ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് പറയാണ്, എനിക്ക് ഇതേപോലെ നാമം ജപിക്കാൻ ആഗ്രഹം ഉണ്ടെന്ന്. എന്താ സംഭവിച്ചത്? ആ സ്ത്രീ അവിടെ ഇരുന്ന് ഈ 2-3 ദിവസം അവിടെ ഇരുന്നിട്ട് ഈ ഭഗവാന്റെ നാമം കേട്ട് ആ സ്ത്രീയുടെ ഉള്ളിൽ എന്ത് വന്നു? പരിശുദ്ധി വന്നു. ആ സ്ത്രീയുടെ ഉള്ളിൽ പരിശുദ്ധി വന്നപ്പോ ആ സ്ത്രീക്കും നാമം ജപിക്കണമെന്ന് തോന്നി. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞ, നാമത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, എങ്ങനെ ജപിക്കണം എന്ന് പറഞ്ഞു കൊടുത്തു. ആ ആശ്രമം അദ്ദേഹം ആ സ്ത്രീക്ക് വിട്ടുകൊടുത്തു. അവിടെ ഇരുന്ന് നാമം ജപിച്ചോളാൻ പറഞ്ഞിട്ട് അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് പോയി. അദ്ദേഹത്തിന് ഒരിക്കൽ പോലും ആ സ്ത്രീയെ കണ്ടിട്ട് ഒരു തരത്തിലുള്ള ചാഞ്ചല്യോ ഒരു പ്രോബ്ലം വന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം മനസ്സ് കൺട്രോൾ ചെയ്തൊരു വ്യക്തിയാണ്. ഇത്രയും നാമം ജപിച്ച് മനസ്സിനെ കൺട്രോൾ ചെയ്തൊരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ചാഞ്ചല്യോ മനഃചാഞ്ചല്യോ ഒന്നും അദ്ദേഹത്തിന് സംഭവിച്ചില്ല. അദ്ദേഹം അത്രയും ദൃഢവിശ്വാസത്തോടു കൂടിയാണ് ആ സ്ത്രീയോട് സംസാരിച്ചതും ഇടപഴകുന്നത്. കാരണം എന്താണ്? അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം എന്ത് ചിന്തിക്കുന്നു അതേ മനസ്സ് ചെയ്യുള്ളൂ എന്നുള്ളത് ആർക്കറിയാം? അദ്ദേഹത്തിന് അറിയാം. അപ്പോ അങ്ങനെയുള്ള വ്യക്തികൾക്ക് പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് കഴിയും. അവർക്ക് എല്ലാതും എന്താണ്? ഒരുപോലെ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമാലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്ന് തന്നെയാണ്. ഇനി യോഗിനെ കുറിച്ച് പറയാണ്. യോഗി എന്ന് വെച്ചാൽ ആരാണ്? നമ്മൾ പറഞ്ഞു ഈ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിക്കേണ്ട അല്ലല്ലോ, ഈ അധ്യായത്തിൽ തന്നെ വരുന്നത് അല്ലെ. അപ്പൊ യോഗി എന്ന് വെച്ചാൽ ആരാണ് പറയണത്? യോഗി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും സംതൃപ്തനായ ഒരാളെ നമുക്ക് ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? കല്ലും മണ്ണും സ്വർണ്ണമൊക്കെ ഒരുപോലെയാണ്. അപ്പൊ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധിയായി കഴിഞ്ഞാല് അയാൾക്ക് പെട്ടെന്ന് തന്നെ എന്തറിയാൻ സാധിക്കും? ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതി അയാൾക്ക് മനസ്സിലായിട്ട് അതിലേക്ക് പ്രാപിക്കാനായിട്ട്, അതിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തികൾക്ക് ഈ അഭൗതികതയിൽ നിന്ന് മറികടന്ന് എങ്ങോട്ടെത്താൻ സാധിക്കും? ആധ്യാത്മികതയിലേക്ക് കടക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ ഈ കല്ലും മണ്ണും സ്വർണവും എല്ലാതും ഏതുപോലെ ആയിരിക്കും? ഒരുപോലെ തന്നെ ആയിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളെയാണ് നമ്മള് യോഗി എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ എന്താ പറയണത്? കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. ആ
അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധഭക്തി പൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു എന്ന് പറഞ്ഞ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം, ഭഗവത്ഗീത അതിന്റെ ശാസ്ത്രമാണ്. അതല്ലാണ്ട് നമുക്ക് ലൗകികമായിട്ടുള്ള പാണ്ഡിത്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവുന്നില്ല, കൃഷ്ണാവബോധം ഉദിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് എത്ര ക്വാളിഫിക്കേഷൻ, നമ്മൾ ഈ ഭൗതിക മെറ്റീരിയൽ വേൾഡിൽ നമുക്ക് എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അതുകൊണ്ട് എന്ത് കിട്ടുന്നില്ല, കൃഷ്ണാവബോധം നമുക്ക് കിട്ടുന്നില്ല. അതിന് നമ്മൾ എന്ത് വേണം, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതിനൊരു ഗുരുവിനെ സ്വീകരിച്ച ഗുരുവിൽ നിന്ന് ഈ ജ്ഞാനം അറിയാനായിട്ട്, നേടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ എന്തുണ്ടാവുന്നുള്ളൂ, കൃഷ്ണാവബോധം സിദ്ധിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതിന് ഭഗവാന്റെ ഒരു കരുണയും ആവശ്യമാണ്. പിന്നെ ആ ജ്ഞാനം സ്വീകരിച്ച ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഭക്തന്റെ സഹായവും നമുക്ക് ആവശ്യമാണ്, ഒരു ഗുരുവിന്റെ സഹായവും നമുക്ക് ആവശ്യമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ, ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. കൃഷ്ണാവബോധം ഉദിക്കാനായിട്ട് വഴി വരുന്നുള്ളൂ നമുക്ക്. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു. അപ്പൊ അയാൾക്ക് ശുദ്ധഭക്തി സേവനം ചെയ്തുകൊണ്ട് അയാൾ സംതൃപ്തനായിക്കൊണ്ട് ജ്ഞാന സാക്ഷാത്കാരം അയാൾ എന്തിലേക്ക് എത്തിക്കുന്ന പറഞ്ഞത്, പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു. അപ്പൊ അത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നാണ് അടുത്ത ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. ഭക്തിരസാമൃത സിന്ധുവിലെ ഒരു ശ്ലോകമാണ് ഈ പറയുന്നത്. അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭവേദ്ഗ്രാഹ്യമിന്ദ്രിയൈഃ സേവോന്മുഖേ ഹി ജിഹ്വാതോ സ്വയമേവ സ്ഫുരത്യതഃ. എങ്ങനെയാ പറയണത്? അത് ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃത സിന്ധു 1:2-234 പറയാണ്. അപ്പൊ നമ്മൾ എന്താ പറയുക, നമ്മളെ മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാന്റെ രൂപോ, നാമോ, ഗുണോ, ലീലകളോ ഒന്നും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് എന്ത് ചെയ്യണം, നമ്മള് ഈ മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളെ നമ്മൾ പരിശുദ്ധരാക്കണം. നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ, ഭഗവാന്റെ കരുണ കിട്ടണമെങ്കിൽ ഓരോരോ കണ്ടീഷനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണത്? ഓർമ്മയുണ്ട്? ആർക്കെങ്കിലും അറിയാവോ എന്താണ്? നമ്മള് പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ, ഭഗവാന്റെ കരുണ അനുഗ്രഹം കിട്ടുന്നുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമ്മൾ ആദ്യം പരിശുദ്ധരാകണം. ആ പരിശുദ്ധിക്ക് മാത്രമാണ് ഭഗവാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ ഭഗവത് സേവനം ചെയ്താണ് നമുക്ക് എന്തുണ്ടാവണത്, ആ പരിശുദ്ധി കിട്ടുന്നത്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ മുഴുവനും പരിശുദ്ധരാവണമെങ്കിൽ, പരിശുദ്ധി കിട്ടണമെങ്കിൽ, അവർക്ക് ഇന്ദ്രിയങ്ങൾക്കെല്ലാം പരിശുദ്ധി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ സേവനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ നമുക്ക് ഇന്ദ്രിയങ്ങളുടെ ആ മാലിന്യങ്ങൾ മാറ്റിയിട്ട് നമുക്ക് പരിശുദ്ധിയിലേക്ക് നേടി ഭഗവാൻ അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. പിന്നെ അത് മാത്രം പോരാ, നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്താൽ മാത്രം പോരാ. ഇനിയും ഭഗവാൻ പറയുന്നുണ്ട്. എന്താ പറയണത്? നാത്യസ്നാതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മനസ്സ് കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു. മനസ്സ് കൺട്രോൾ ചെയ്താലേ നമുക്ക് എന്താവാൻ സാധിക്കുന്നുള്ളൂ, ഭഗവാനിലേക്ക് എത്താനായിട്ട്, യോഗിയായിട്ട് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ പറഞ്ഞു. പിന്നെ ഒന്നുകൂടി പറയാണ് അർജുനന്റെ അടുത്ത് ഭഗവാൻ, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി എന്താ പറയണേ? ഇനി യോഗി ആവണമെങ്കിൽ വേറൊരു കണ്ടീഷൻ കൂടി ഭഗവാൻ പറയാണ്. കുറെ ഭക്ഷണം കഴിക്കുക, കുറച്ച് ഭക്ഷണം കഴിക്കുക, കുറെ ഉറങ്ങുക, കുറച്ചുറങ്ങുക. ഇതൊന്നും ചെയ്യുന്നവർക്കും എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, യോഗി ആവാനായിട്ട് സാധിക്കില്ല. അതായത് നമ്മള് ശാരീരികമായിട്ട് ചെയ്യേണ്ട ചില തപസ്സുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ശരീരത്തിന് നമുക്ക് ചില കാര്യങ്ങൾ നേടണമെങ്കിൽ, നമുക്ക് ആധ്യാത്മികം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഉന്നതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നേടണമെങ്കിൽ നമുക്ക് എന്താവശ്യമാണ്, ശാരീരികമായിട്ടുള്ള ചില തപസ്സുകൾ ആവശ്യമാണ്. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കുറെ ആഗ്രഹം ഉണ്ടെങ്കിലും കുറെ നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുക, അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിക്കുക, പിന്നെ കുറെ കിടന്നുറങ്ങുക, അതൊന്നും ആരുടെ ലക്ഷണങ്ങളല്ല, ഒരു യോഗിയുടെ ലക്ഷണങ്ങളല്ല. അപ്പൊ നമുക്ക് യോഗി ആവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യണം. നമ്മൾ ഇതിനൊക്കെ ഒരു മിതമായ രീതിയിൽ നമ്മൾ ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് എന്താവാൻ സാധിക്കുന്നുള്ളൂ,
യോഗിയാവാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അത് ഒരു തപസ്സില് വരുന്നതാണ്. യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവനെ യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ ഇതിന് നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാല് നമ്മൾ ഈ പറഞ്ഞ ആഹാരം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞ എന്താണ്? നമ്മളെ നാവിനെ കൺട്രോൾ ചെയ്യാണ് അല്ലെ. നിദ്ര നിയന്ത്രിക്കുക, പിന്നെ വിഹാരം, പ്രവർത്തികള്, ഇതിലൊക്കെ നമ്മള് നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതിന് നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? കൺട്രോൾ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? യോഗ പരിശീലിച്ചു കൊണ്ടുപോകണം. അങ്ങനെയുള്ള ആൾക്ക് ഭൗതിക ദുഃഖങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് പ്ലസ് നമ്മൾ യോഗ പരിശീലനം കൊണ്ട് നമുക്ക് എല്ലാ ദുഃഖങ്ങളും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു യോഗി ആയി കഴിഞ്ഞാൽ ആ ആളുടെ പ്രത്യേകത എന്താണ്? ആ ഒരു യോഗിക്ക് എല്ലാത്തിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് എന്താണ്? നമ്മള് ഈ പറഞ്ഞ നമ്മുടെ ശരീരം മാത്രമേ എല്ലാവരിലും വ്യത്യാസമുള്ളൂ. യോഗിക്ക് അത് മനസ്സിലാക്കുന്നത് കൊണ്ട് ജ്ഞാനിക്ക് അതറിയാം. എന്താണ്? ഈ പറഞ്ഞ ഈ ഭൗതിക ലോകത്തിലെ സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുന്ന ജീവാത്മാവും പരമാത്മാവും എല്ലാവരിലും ഒന്നാണ്. നമ്മൾ ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ശരീരം മാത്രം എന്തുള്ളൂ? വ്യത്യാസമുള്ളൂ എന്ന് ആർക്കറിയാം? യോഗികൾക്കറിയാം, ജ്ഞാനികൾക്കറിയാം. അങ്ങനെയുള്ളവർക്ക് എന്താണ് പറയുന്നത്? അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ ഈ രണ്ട് കൂട്ടർക്ക്, അതായത് യോഗിക്ക് ഭഗവാന് നഷ്ടപ്പെടുന്നില്ല, ഭഗവാന് ആ യോഗി നഷ്ടപ്പെടുന്നില്ല. കാരണം അദ്ദേഹത്തിന് എന്തറിയാം? ആ ഒരു ജ്ഞാനിക്ക് എന്തറിയാം? ഭഗവാൻ എല്ലാവരിലും കുടികൊള്ളുന്നുണ്ടെന്നുള്ളത് ഒരു ജ്ഞാനം ആർക്കുണ്ട്? ആ ഒരു യോഗിക്കുണ്ട്. അതുകൊണ്ട് ആർക്കും നഷ്ടം വരുന്നില്ല. അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, എല്ലാവരും മാർക്ക് ചെയ്തോളൂ കേട്ടോ. ഇതില് നമ്മളിപ്പോ പ്രഹ്ലാദ മഹാരാജാവിന്റെ ഒരു കഥയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഭഗവാന്റെ ഭക്തനായിരുന്നു. അപ്പോ ഭഗവാന്റെ ഭക്തൻ ആ പ്രഹ്ലാദകുമാരൻ എന്താ പറഞ്ഞത്? ഭഗവാൻ തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത്? ഭഗവാൻ ആ തൂണിൽ നിന്ന് വരാണ് ചെയ്തത്. കാരണം ആ ഭക്തന്റെ വാക്കിന് സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആ തൂണിൽ നിന്ന് വരാണ് ചെയ്യുന്നത്. കാരണം ഹിരണ്യകശിപുവിനെ വധിക്കണം എങ്കിലും ആ ഒരു ഭക്തൻ പറഞ്ഞൊരു വാക്കിന് വേണ്ടിയിട്ടാണ് എങ്ങനെ വരുന്നത്? തൂണിൽ നിന്നും ഭഗവാൻ വരുന്നത്. അപ്പൊ ഭഗവാൻ അവരെ വിട്ടുകളയുന്നില്ല എന്ന് പറയാണ് നമുക്ക്. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പോ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കും. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി, നമ്മൾ പറഞ്ഞു, ഒരു സമാധിയിൽ ഇരിക്കുന്ന ഒരാൾ എങ്ങനെയാണ്? എപ്പോഴും കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ഭഗവാനെ തന്നെ ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ യോഗിക്ക് സാധിക്കും. സമാധിയിൽ ഇരിക്കുന്ന ആ യോഗിക്ക് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ, അതായത് കൃഷ്ണാവബോധം ഉദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് എവിടെയും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. എല്ലാതും, ഈ ഭൗതിക പ്രകൃതിയുടെ എല്ലാ ആവിഷ്കാരങ്ങളും എല്ലാ ശക്തികളും ഭഗവാന്റെ ആണെന്നും ആർക്ക് മനസ്സിലാവും? അദ്ദേഹത്തിന് മനസ്സിലാവും. ഓരോന്ന് കാണുമ്പോഴും അദ്ദേഹം ഭഗവാനെ കുറിച്ചിട്ട് ബോധവാനായിക്കൊണ്ടിരിക്കും. കാരണം കൃഷ്ണൻ ഇല്ലാണ്ട് ഒന്നിനും നിലനിൽപ്പില്ല എന്നും എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണെന്നും ആർക്ക് മനസ്സിലാകുന്നു? ഈ ബോധം ഉദിച്ച വ്യക്തികൾക്ക് അറിയാൻ സാധിക്കുന്നു. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ധാ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പോ ഭഗവാനെ എവിടെയാണ് ഭഗവാനെ പറയണെന്ന് വെച്ചാൽ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഭജിക്കുന്നു എന്ന് പറയാണ്.
പിന്നെന്താ പറയണേ, ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാന്റെ ശാശ്വതമായ സ്ഥാനം. ഭഗവാൻ എവിടെയാ വാഴുന്നത്? ഭക്തന്റെ ഹൃദയത്തിലാണ്. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പൊ ഭഗവാന്റെ ഏത് രൂപത്തിലാണ് ഭക്തന്മാരുടെ ഹൃദയത്തിൽ വരുന്നത്? ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നു എന്നാ പറയുന്നത്. ശ്യാമസുന്ദര രൂപം എന്ന് വെച്ചാൽ എന്താണ്? ഓടക്കുഴൽ വായിച്ചുകൊണ്ടുള്ള 2 കൈകളുള്ള ഭഗവാന്റെ രൂപം. ആ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തില് വാഴുന്നു എന്ന് പറയണം. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ പറയാണ്, കാരണം മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് യോഗം കൂടി പരിശീലിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് കടക്കാമെന്നാണ്, ഭഗവാനിലേക്ക് എത്താന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ് അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയാണ്. എന്താ പറയണേ, ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. എന്താ പറയണേ, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞത്? മനസ്സ് കൺട്രോൾ ചെയ്യണം എന്നാ പറഞ്ഞത്. ആദ്യം തന്നെ നീ എന്ത് ചെയ്യണം? മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട് മനസ്സ് നിന്റെ അധീനതയിലാക്കണം. ജീവാത്മാവ് പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കത്തക്ക രീതിയിലാക്കി എടുക്കണം ആരെ? മനസ്സിനെ. അപ്പൊ അർജുനൻ പറയാണ് മനസ്സ് പിടിച്ചു നിർത്താൻ ഭയങ്കര പാടാണ്, കാറ്റിനെ നിയന്ത്രിക്കുന്നേക്കാളും ബുദ്ധിമുട്ടാണ് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്. അത് ഭയങ്കര പ്രയാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അർജുനൻ പറയാണ്. കാരണം അർജുനൻ ഇപ്പൊ ഏത് ബോധത്തിലാണ്? ശരീരബോധത്തിലാണ്. ശരിക്കും അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ് അല്ലെ? അർജുനൻ നമുക്കറിയാം ദ്രൗപദിയുടെ വിവാഹം കഴിക്കുന്ന സമയത്തും ഈ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തില് നോക്കിക്കൊണ്ടാണ്, അതായത് പ്രതിബിംബത്തിൽ നിന്നുകൊണ്ടാണ് നമുക്കറിയാം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സ്യത്തിനെ അമ്പ് ചെയ്തത്. കാരണം അത്രയും ദൃഢനിശ്ചയത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ. ആ അർജുനൻ തന്നെയാണ് പറയുന്നത് മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ നമ്മളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കണേ? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേനാതു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. അപ്പൊ ഭഗവാൻ പറയാണ്, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ട് നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സ്ഥിരതല്ലാത്ത കൺട്രോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ മനസ്സിനെ. പക്ഷേ നമ്മൾ എന്ത് ചെയ്താല് സ്ഥിരമായിട്ടുള്ള പരിശീലനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അതിന് എന്താവശ്യമാണ്? പരിശീലനം ആവശ്യമാണ്. നമ്മള് ആദ്യമായിട്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ABCD അല്ലെങ്കിൽ അക്ഷരമാല മലയാളത്തിൽ എഴുതുമ്പോൾ നമുക്കത് എഴുതാൻ അറിയില്ല അല്ലെ? നമ്മൾ എന്താണ്, നമ്മൾ ഇങ്ങനെ തെറ്റിയൊക്കെ എഴുതി പോകും. പക്ഷെ ഡെയിലി നമ്മളെ കൊണ്ട് ടീച്ചർ എന്ത് ചെയ്യും? അതിലിങ്ങനെ എഴുതിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറെ ദിവസം എഴുതി വരുമ്പോൾ നമുക്ക് എന്താവും? നന്നായിട്ട് നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ എഴുതാൻ സാധിക്കും. അതേപോലെ തന്നെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, ഇത് നിനക്ക് ഒരു ദിവസം കൊണ്ട് സാധിക്കില്ല. അതിന് നിനക്ക് എന്ത് വേണം? പരിശീലനം ആവശ്യമാണ്. ആ പരിശീലനത്തോടുകൂടി മാത്രമേ നിനക്ക് ഈ മനസ്സിനെ കീഴടക്കാനായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന് എന്താണ് വേണ്ടത്? മെയിൻ ആയിട്ട് അഭ്യാസം വേണം. നമുക്ക് പരിശീലനം നമുക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ അർജുനൻ വേറൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശരി, മനസ്സിനെ കൺട്രോൾ ചെയ്ത് ഞാനിപ്പോ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാല് കുറച്ചെത്തുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോ ഇത് വിട്ടുപോകാം. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അങ്ങനെയുള്ളവർക്ക് നമ്മളിത് ചെയ്തിപ്പോ നമ്മൾ കുറെ നാള് കൃഷ്ണാവബോധം പരിശീലിച്ചു, പിന്നെ നമ്മളുടെ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നമ്മൾ അത് വിട്ടുപോകാണ്, നമുക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ആ ശ്ലോകം ഇതിൽ വന്നിട്ടില്ല, അത് പറഞ്ഞതാണ്, അതുകൊണ്ട് കണക്ട് ചെയ്തിട്ട്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, പ്രാപ്യ പുണ്യകൃതാം ലോക നുഷിത്വാ ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിചായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുമ്പോൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ എന്താ പറയണേ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അർജുനൻ പറഞ്ഞ പോലെ മുഴുവനാക്കാൻ പറ്റാതെ നമ്മള് വീണ്ടും അത് കംപ്ലീറ്റ് ചെയ്യാതെ തന്നെ നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത് എന്ത് ചെയ്യുന്ന പറയണത്? അങ്ങനെ ആയിക്കഴിഞ്ഞാല് നമ്മള് ചെയ്ത പുണ്യപ്രവൃത്തി അനുസരിച്ച് ആ പുണ്യം അനുഭവിക്കുന്നവരെ നമ്മൾ എവിടെ നിൽക്കും? അസംഖ്യം സംവത്സരങ്ങള് നമ്മൾ അവിടെ എന്താ പറയുക പുണ്യപ്രവൃത്തികൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപരിലോകങ്ങളിൽ കഴിച്ചു കൂട്ടിയതിനു ശേഷം
നമ്മൾ വീണ്ടും നമ്മൾ എവിടേക്ക് ജനിക്കും? ഈ ഭൗതിക ലോകത്തിൽ ജനിക്കും. പക്ഷെ ആ ഭൗതിക ലോകത്തിൽ നമ്മൾ ജനിക്കുമ്പോ എങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ജനിക്കുക? ധനികരുടെ കുടുംബങ്ങളിലോ അതല്ലെങ്കിൽ പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില്, മഹാത്മാക്കളുടെ കുടുംബങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ജനിക്കുക. അപ്പൊ നമുക്ക് ആ എവിടെയാണോ നമ്മൾ നിർത്തിയത്, ചെറിയ പ്രായത്തിലെ തൊട്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും? നമുക്കപ്പോ ഈ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഇപ്പൊ ചെയ്യുന്ന ഇപ്പൊ നമ്മള് പഠിച്ച് നമ്മളിപ്പോ ഒരു സെക്കൻഡ് സോറി ട്ടോ, ഹരേ കൃഷ്ണ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുമ്പോൾ അയാൾ അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഉപരിലോകങ്ങളില് വീണ്ടും ജനിക്കാം. നമ്മൾ ചെയ്ത പ്രവൃത്തി അനുസരിച്ച് അതല്ല പിന്നെന്താ സംഭവിക്കുന്നത്? നമ്മൾ എത്രത്തോളം നമ്മൾ ചെയ്തിട്ടുണ്ടോ അതനുസരിച്ച് നമ്മൾ പുണ്യാത്മാക്കളുടെ അല്ലെങ്കിൽ ധനികരുടെ കുടുംബങ്ങളിൽ നമുക്ക് വീണ്ടും പിറക്കേണ്ടതായിട്ട് വരും. നമ്മൾ പിറക്കാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് നഷ്ടമാകുന്നില്ല. ഇപ്പൊ നമ്മളെ മെറ്റീരിയൽ വേൾഡിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഡിഗ്രി ആയ എന്തും ആയിക്കോട്ടെ, ഇപ്പൊ ഒരു ഡോക്ടർ ആയാലും ഒരു എഞ്ചിനീയർ ആയാലും അവരുടെ ആ ക്വാളിഫിക്കേഷൻ അയാൾ പോണോടുകൂടി കഴിഞ്ഞു. പക്ഷെ ഈ ആത്മീയ ലോകത്തിൽ അങ്ങനെയല്ല പറയണത്. ആത്മീയ കാര്യങ്ങൾ എങ്ങനെയാ പറയണത്? നമ്മള് മരണശേഷം നമ്മൾ വീണ്ടും നമ്മൾ ആ ചെയ്തത് എവിടെയാണോ അവിടുന്ന് തന്നെ അടുത്ത ജന്മം നമുക്ക് കിട്ടുമ്പോൾ അത് മാത്രം നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവരാണ് ചെയ്യണമെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അങ്ങനെ. യോഗി നാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. ഇനി യോഗികളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല യോഗി, ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്ന് ഭഗവാൻ പറയാണ്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ യോഗി എന്ന് വെച്ചാൽ ആരാണ് പറയാണ്? ഏറ്റവും ദൃഢതമമായിട്ട് എപ്പോഴും ഭഗവാനില് ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് യോഗികളിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്നുള്ളതാണ് ഭഗവാന്റെ അഭിപ്രായത്തില്. അപ്പൊ അവരെപ്പോഴും എന്താണ്? ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്, ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തികളാണ് ഭഗവാൻ പറയുന്നു ഉത്തമ യോഗി എന്ന് ഭഗവാൻ പറയുന്നു. പ്രഭു അറ്റൻഡൻസിന്റെ ലിങ്ക് ഒന്നുകൂടി മാർക്ക് ചെയ്തോളൂ കേട്ടോ. മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് എന്തെന്ന് പറയാം? അത്യുത്തമ യോഗി എന്ന് പറയാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമുക്ക് മനസ്സിലായി, ഭഗവാനുമായിട്ട് നമ്മളുടെ അവബോധത്തെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കലാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. ആ പ്രക്രിയ നമുക്ക് യോഗ എന്ന് പറയുന്നത്. അപ്പൊ പ്രഭാത് പറയണ അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടുമ്പോ എന്താ സംഭവിക്കുക? നമ്മളുടെ മാലിന്യങ്ങളൊക്കെ, നമ്മളുടെ മാലിന്യം പൂണ്ട ഈ ഇന്ദ്രിയങ്ങളിൽ ആ മാലിന്യങ്ങൾ മുഴുവനും നീങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പൂർണ്ണ അവബോധത്തില് നമ്മൾ പരിശീലിച്ചുകൊണ്ട് നമുക്ക് എന്തിലേക്ക് നമുക്ക് പരിശുദ്ധി നേടിക്കൊണ്ട് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കാണ്? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കാണ്. ഇതേപോലെ തന്നെ മറ്റുള്ളവരും എന്ത് ചെയ്യുന്നുണ്ട്? കർമ്മയോഗത്തിലൂടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്തിലേക്ക് എത്താൻ ചെയ്യുന്നുണ്ട്? ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. തപസ് ചെയ്തുകൊണ്ട് പരിശുദ്ധി നേടി ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ യോഗികൾ എങ്ങനെയാ ചെയ്യണത്? അവര് നേരിട്ട് ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുക ചെയ്യണത്. അവര് ഭഗവാനിലേക്ക് നേരിട്ട് എത്താൻ ചെയ്യണം. അവരെങ്ങനെയാണ് ചെയ്യുന്നത്? അവരെ ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് അഷ്ടാംഗ യോഗയിലൂടെയും ഒക്കെ അവര് എന്തിലേക്ക് എത്തുന്നു? ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നു ചെയ്യണത്. പക്ഷെ ഇതില് പിന്നെ ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? ഇതില് എല്ലാത്തിലും വെച്ചിട്ട് ഭഗവാൻ ഏറ്റവും കൂടുതൽ തോന്നുന്നത് ആരെ പറ്റിയാണ് പറയുന്നത്? ഏത് സമയവും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ അഷ്ടാംഗ യോഗിയാണോ ശ്രേഷ്ഠൻ എന്ന് ചോദിച്ചാൽ ഭഗവാൻ പറയുന്നു അല്ല എന്നാണ് പറയുന്നത്. അത് ആരാണ് പറയുന്നത്? ഭഗവാൻ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സമയത്തും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആര്? ഭഗവാനെ സംബന്ധിച്ച് പറഞ്ഞ ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് ശ്രദ്ധാവാൻ ഭജതേയോമ, ശ്രദ്ധയോടുകൂടി അതായത് വിശ്വാസത്തോടുകൂടി എന്ത് ചെയ്യാ? ഭജിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുക, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനം നമുക്കറിയാം 9 വിധത്തിലുള്ള നവവിധ ഭക്തികൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് 9, അതായത് നവവിധ ഭക്തികള്. ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ, സ്മരണത്തിലൂടെ, പാദസേവനത്തിലൂടെ, പിന്നെ അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
നമ്മള് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് പരിശുദ്ധരായിക്കൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്യുന്നവര് നമുക്ക് എന്ത് പറയാം, അത്രയും ചെയ്ത് വരുന്ന വ്യക്തികളെ നമുക്ക് ഭഗവാൻ എന്ത് പറയുന്നത്, അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അവര്, സ്നേഹത്തോടെ പ്രേമത്തോടെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് അവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭക്തി യോഗ എന്ന് പറഞ്ഞ എന്താണ്, അപ്പൊ പരമസത്യത്തെ മനസ്സിലാക്കാനുള്ള മാർഗമാണ് എന്ത് പറഞ്ഞത്, യോഗ എന്ന് വെച്ചെന്താണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു മാർഗത്തെ നമുക്ക് എന്തെന്ന് പറയാം, യോഗ എന്ന് പറയാം. പരമസത്യം എന്ന് പറഞ്ഞ ആരാണ്, ഭഗവാനാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു മാർഗത്തെ നമുക്ക് എന്തെന്ന് പറയുന്നു, നമ്മള് യോഗ എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഇപ്പൊ ഏത് യുഗത്തിലാണ് നമ്മളിപ്പോ ഏത് യുഗത്തിലാ ജീവിക്കുന്നത്, നമ്മൾ ഏത് യുഗത്തിലാ, കലിയുഗത്തിലാണ് നമ്മൾ. അപ്പൊ അതിനു മുന്നിപ്പോ നമ്മൾ പറഞ്ഞ സത്യയുഗം കഴിഞ്ഞു, ത്രേതായുഗം കഴിഞ്ഞു, ദ്വാപരയുഗം കഴിഞ്ഞു. സത്യയുഗത്തിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് എന്തിനായിരുന്നു, ധ്യാനത്തിനായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അന്നത്തെ സമയത്ത് നമുക്ക് 1,00,000 വർഷമാണ് 1,00,000 നമ്മളുടെ ആയുസ് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ധ്യാനം ചെയ്യാൻ ഇഷ്ടത്തിന് സമയം നമുക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗം വന്നപ്പോഴോ യജ്ഞങ്ങൾക്കായി പ്രാധാന്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോ വിഗ്രഹാരാധനയ്ക്കായി. പക്ഷെ ഇപ്പൊ കലിയുഗത്തില് നമുക്ക് എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ഹരിനാമ സങ്കീർത്തനമാണ് നമ്മളുടെ യജ്ഞമായിട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമുക്ക് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം. അപ്പൊ നമ്മള് ഹരിനാമ സങ്കീർത്തനത്തിനാണ് നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുത്തിരിക്കുന്നത്. അത് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്, ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത്തെ എന്ന് പറയുന്നത്. അതായത് വേറൊരു വഴിയില്ല എന്ന് 3 പ്രാവശ്യം എടുത്തെടുത്ത് പറയാണ്. ഭഗവാന്റെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് ഈ കലിയുഗത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് വേറെ ഒരു വഴിയില്ലാന്ന് 3 പ്രാവശ്യം ഉറപ്പിച്ചു പറയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് വേണം, ഭഗവാന്റെ നാമം ജപിക്കാന്നുള്ളതാണ് വളരെ പ്രാധാന്യം. അതിന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാവുന്ന ഒരു എക്സാമ്പിൾ പറയാണ്. ഇത് സ്റ്റെപ്പ് ആണ്, ഒന്ന് എന്താണ്, നമ്മുടെ ലിഫ്റ്റ് ആണ്. നമുക്ക് ലിഫ്റ്റിലൂടെ പോണതും സ്റ്റെപ്പിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മൾ പതുക്കെ മുകളിലെത്തും. ലിഫ്റ്റിലൂടെ ആണെങ്കിലോ വളരെ പെട്ടെന്ന് നമ്മൾ എത്തും. അതാണ് നമുക്കിപ്പോ ബാക്കിയുള്ള ഇതൊക്കെ ചെയ്തുകൊണ്ട് പല രീതിയിലും നമുക്ക് ഭഗവാന്റെ സാക്ഷാത്കാരം നടത്താൻ പറ്റും. അപ്പൊ നമ്മള് അതിനേക്കാളും ഏറ്റവും എളുപ്പം ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടുള്ളതിനുള്ളതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു എക്സാമ്പിൾ കാണിച്ചതാണ്. ഇത് കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഏറ്റവും ബെസ്റ്റ് എന്താണ്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് വഴി. ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രഭുപാദർ സങ്കീർത്തനം നടത്താണ്. പിന്നെ കുറെ ശാസ്ത്രീയ ഗ്രന്ഥങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് പറയുന്നത് തന്നെ, അല്ലാതെ ഇത് വെറുതെ നമ്മൾ പറയുന്നതല്ല. നമ്മുടെ ശാസ്ത്രീയ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, കലിയുഗത്തിലെ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചതാണ് അദ്ദേഹം. ഭഗവാന്റെ ഒരു ഗുഹ്യ അവതാരമായിരുന്നു ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം എന്താണ്, ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു അദ്ദേഹം വന്നത്. ഒരു ഭക്തന്റെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയാനായിട്ടാണ് ആരവതരിച്ചത്, ഭഗവാൻ ചൈതന്യ പ്രഭുവായിട്ട് അവതാരം എടുക്കുന്നത് തന്നെ. അദ്ദേഹത്തിന്റെ ആയുധം എന്തായിരുന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രമായിരുന്നു. അദ്ദേഹം അല്ലാണ്ട് ചക്രവും ഗതയൊന്നും എടുത്ത് വന്നിട്ടില്ല. അദ്ദേഹം ഒരേ ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തിരുന്നത്, എല്ലാവരിലേക്കും സങ്കീർത്തന പ്രസ്ഥാനം എല്ലാവരിലേക്കും വ്യാപിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ആരുടെ ലക്ഷ്യം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉദ്ദേശം. അപ്പൊ അദ്ദേഹം 500 വർഷങ്ങൾക്ക് മുമ്പ്, പക്ഷെ നമ്മൾ ആരും അദ്ദേഹത്തെ അത്രയും അറിയുന്നില്ല. കാരണം ഒരു ഗുഹ്യ അവതാരമായിരുന്നു അത് ഭഗവാന്റെ. മാത്രമല്ല രഹസ്യമായിട്ട് വന്ന കാരണം കൊണ്ട് അത്രയും പരിചയം ആർക്കും ഇല്ല. ബംഗാളിലാണ് അദ്ദേഹം ജനിച്ചത്. നമ്മളായാലും ഈ സ്കോണിൽ വന്നതിന് ശേഷമാണ് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് കൂടുതലൊക്കെ നമുക്കും അറിയാൻ കഴിഞ്ഞത്. ഒരേ ഒരു കാര്യം നമുക്കറിയാം, ഈ മഹാമന്ത്രം നമുക്ക് തന്നത് ആരാണ്, ഈ ചൈതന്യ മഹാപ്രഭുവാണ്. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങള് ചൊല്ലണം. അപ്പൊ കലിയുഗത്തിൽ നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലണം എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അത് നാരായണ സംഹിതയിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ നാമം നമ്മള് ചൊല്ലണം എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അതേപോലെ തന്നെ പറയുന്നുണ്ട്, എല്ലാ വേദസാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ സാധ്യമല്ല. അപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനേക്കാളും
വേറെ അതിനേക്കാളും ഉന്നതമായിട്ടുള്ള അതിനേക്കാളും നല്ലൊരു കാര്യം നമുക്ക് ഈ കലിയുഗത്തിൽ വേറെ കണ്ടെത്താൻ സാധ്യമല്ല എന്ന് കലിസന്തോരോപനിഷത്തിലും പറയുന്നുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് എന്തിനുണ്ട് നമ്മളെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന് ഉണ്ട്. എന്റെ പ്രിയ രാജാവേ, അറ്റൻഡൻസിന്റെ ലിങ്ക് ഒന്നും കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെ കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. ശ്രീമദ് ഭാഗവതത്തിൽ പറയാണ്, 12ാമത്തെ സ്കന്ധം 3-ാം അധ്യായത്തിൽ 51-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കലിയുഗത്തിലെ കുറെ തെറ്റുകൾ ഉണ്ടെങ്കിലും നമുക്ക് ആ കലിയുഗത്തിലെ ഈ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് അതിൽ നിന്നെല്ലാം മോചനം നേടി നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക്, അതീന്ദ്രിയ ലോകത്തേക്ക് നമുക്ക് ഉയർത്തപ്പെടാനായിട്ട് സാധിക്കും. അത്ര മഹത്വമാണ് എന്തിന്, ഭഗവാന്റെ നാമത്തിന്. ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസം ഇല്ലാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും പ്രാധാന്യം നമ്മൾ എന്തിനു കൊടുക്കുന്നുണ്ട്, ഭഗവാന്റെ നാമത്തിന് കൊടുക്കുന്നുണ്ട്. പിന്നെ യജ്ഞങ്ങളിൽ പറയുന്നുണ്ട്, ജപയജ്ഞോസ്മി. 10-ാം അധ്യായത്തിൽ എത്തുമ്പോൾ നമ്മൾ പഠിക്കും, തിരുനാമ ജപത്തിനാണ് യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്, തിരുനാമ ജപമാണെന്ന് പറയുന്നു. 10-ാം അധ്യായത്തിലെ 25-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അത് പറയുന്നുണ്ട്. അപ്പൊ അത് 10-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കും. അപ്പൊ അതും കൂടി നമുക്ക് അത്ര ഉറപ്പിച്ചു പറയാണ്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് യജ്ഞത്തില് ഭഗവാൻ ആരാണ്, ജപയജ്ഞമാണെന്ന് പറയുന്നുണ്ട്. മാത്രല്ല ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകത്തിൽ പറയുന്നു, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണൻ, ഗോവിന്ദൻ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. അപ്പൊ ഈ ശിഷ്ടാഷ്ടകം ചൈതന്യ മഹാപ്രഭു എഴുതിയിട്ടുള്ള ആകെ 8 ശ്ലോകങ്ങളെ 8 സ്റ്റാൻസ എഴുതിയിട്ടുള്ള ഒരു ശിഷ്ടാഷ്ടകം എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിലും പറഞ്ഞിരിക്കുന്നുണ്ട് ഈ ഹരിനാമത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഈ നാമം ജപിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറയാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലേണ്ടതാണ്. പഞ്ചതത്വ മന്ത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് പറഞ്ഞത്, ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, ഇതാണ് പഞ്ചതത്വ മഹാമന്ത്രം. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് ആണ്, അദ്ദേഹത്തിന്റെ സഹസഞ്ചാരികളാണ് ഇതിലുള്ളത്. ഇവരുടെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ മഹാമന്ത്രം ജപിക്കേണ്ടത്. അപ്പോ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ഉണ്ടെങ്കിൽ ആര് നമുക്ക് പൊറുക്കും, ഭഗവാൻ തന്നെയാണല്ലോ ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് അവര് നമ്മളെ അടുത്ത് ക്ഷമിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോ ഈ 5 പേരെ സ്തുതിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യ, ഗദാധര പണ്ഡിറ്റ്, ശ്രീവാസൻ, ഇങ്ങനെ 5 പേരാണ്. ഈ 5 പേരാണ് നമുക്ക് എന്ത് തന്നത്, ഈ നമ്മളുടെ പഞ്ചതത്വ മഹാമന്ത്രം നമുക്കായിട്ട് തന്നത്. അപ്പൊ ആ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലിയിട്ട് വേണം നമ്മൾ എന്ത് ചെല്ലാൻ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ. ഇനി മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ അത് എങ്ങനെയാ ചെയ്യേണ്ടത്, നമ്മൾ ഉറക്ക ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഉറക്കത്തില് നമ്മൾ ഉച്ചത്തില് നമ്മൾ എന്ത് ചെയ്യണം, നാമം ജപിക്കണം. ഉച്ചത്തിൽ നാമം ജപിക്കുമ്പോ നമ്മൾ ചൊല്ലുകയും ചെയ്യും, പ്ലസ് നമ്മൾ കേൾക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇത്തിരി കൂടി എന്ത് കിട്ടും, കോൺസെൻട്രേഷൻ കിട്ടും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഉച്ചത്തിൽ ജപിക്കണം. അത് മാത്രല്ല, നമ്മളുടെ വീട്ടിലായാലും പുറത്ത് എവിടെ വെച്ച് നാമം ജപിച്ചാലും നമ്മൾ കുറെ ചെറിയ ചെറിയ കീടകൾ ഉണ്ടാവും, വൃക്ഷമുണ്ട്, പക്ഷികൾ, ഇതൊക്കെ കേൾക്കും. കാരണം മനുഷ്യന്മാർക്ക് മാത്രമേ ഈ ഒരു ജന്മത്തിൽ, നമുക്ക് മനുഷ്യർക്ക് മാത്രമേ വിവേചന ബുദ്ധി, വിവേക ബുദ്ധിയൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് മാത്രമേ നാമം ചൊല്ലാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. നമ്മൾ ചൊല്ലുന്ന നാമം കേട്ട് മറ്റുള്ള ജീവികൾ കേട്ട് കഴിഞ്ഞാൽ അവർക്കും എന്തുണ്ടാവും, അവർക്കും ആ ഒരു അവബോധം അവർക്ക് കിട്ടാണ്, പരിശുദ്ധരാവാനായിട്ട് അവർക്ക് സാധിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നാമാചാര്യ ഹരിദാസ് ഠാക്കൂറിന്റെ കാര്യം, ആ ഒരു സ്ത്രീ അവിടെ നിന്ന് അത് കേട്ട കാരണം കൊണ്ടാണ് അവർക്ക് ആ പരിശുദ്ധി വന്നത്. അതേപോലെ തന്നെ നമ്മൾ നാമം ചൊല്ലുമ്പോ ഇപ്പൊ നമ്മളുടെ വീട്ടിൽ ചിലപ്പോ പല്ലി ഉണ്ടാവും, വണ്ട് ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഈ കൊതുക് ഉണ്ടാവും, ഇതൊക്കെ. അപ്പൊ ഈ നാമം ഉറക്കെ ചൊല്ലുമ്പോ ഇതൊക്കെ അത് കേൾക്കുമ്പോ നമ്മളെ പോലെ തന്നെയുള്ള ജീവാത്മാക്കളാണത്, അല്ലെ? നമ്മളിപ്പോ പറഞ്ഞു ശരീരം മാത്രമേ വ്യത്യാസമുള്ളൂ, ജീവാത്മാവ് പരമാത്മാവും ഇതിന്റെ ഒക്കെ ഉള്ളിലുണ്ടെന്ന്. അപ്പൊ അവർക്കും എന്ത് ചെയ്യാൻ സാധിക്കണം, അവർക്കും പരിശുദ്ധി നേടാനായിട്ട് സാധിക്കുകയാണ് ചെയ്യണം. അപ്പൊ നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഉറക്ക ജപിക്കണം. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം അത് മാത്രമല്ല, നമ്മളെ ശരീരത്തിന് നമ്മൾ എന്ത് ചെയ്യണം,
നമ്മുടെ ശരീരത്തിന് എന്താ പറയാ, നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുക എന്നുള്ളത്, നമ്മളെ ജീവാത്മാവിനെ ഭഗവാനിലേക്ക്, മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ശരീരം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് അതിനെ മുക്തിയിലേക്ക് നയിക്കുക എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ നാമം ജപിക്കണം. പിന്നെ ചൊല്ലുന്നതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് നമ്മൾ കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് ചെല്ലണം. കൃഷ്ണ കൃഷ്ണ എന്ന് പറയാതെ കൃഷ്ണ രാമ എന്നിങ്ങനെ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. പിന്നെ ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കുക. കാരണം ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാനെ വിളിക്കുകയാണ് നമ്മൾ, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നമ്മൾ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദരവോടെയും ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്. ഏത് സ്ഥലത്തും എപ്പോ വേണമെങ്കിലും എവിടെ ഇരുന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയും അഭിമുഖീകരിച്ച് നമുക്ക് ജപം, അപ്പം ഇരുന്നു കൊണ്ട് ജപിക്കാം, നടന്നുകൊണ്ട് ജപിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. ലക്ഷ്യം എന്താണ്? നാമം നന്നായിട്ട് ജപിക്കാന്ന് മാത്രമുള്ളതാണ്. അത് നമുക്ക് എങ്ങനെ കംഫർട്ടാണോ അതിനനുസരിച്ച് നമുക്ക് ഇരുന്നു കൊണ്ട് നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മള് എന്ന് പറഞ്ഞ എപ്പോ വേണമെങ്കിലും നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നാലും ഒന്ന് പറയുന്നുണ്ട്, ഏറ്റവും നല്ല സമയം പറയണത് ബ്രഹ്മമുഹൂർത്താണ്. രാവിലെ 3:30-4 മണി ആ സമയത്ത് എണീറ്റിരുന്ന് ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ എങ്കിലും നമ്മളെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ഏത് സമയത്തും എപ്പോ വേണമെങ്കിലും എവിടെ ഇരുന്നിട്ടും നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. പിന്നെ മന്ത്രം ചൊല്ലുന്നതിനായിട്ട് കുളിക്കുന്നതിന് മുന്നോ കുളിച്ചിട്ട് കഴിഞ്ഞിട്ട് ചെല്ലണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇപ്പൊ പ്രായമുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ കുളിച്ചിട്ട് ജപിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കയ്യും കാലും മുഖം കഴുകിയിട്ട് നമുക്ക് ഇരുന്നിട്ട് ജപം തുടങ്ങാൻ സാധിക്കും. അപ്പൊ കുളിച്ചിട്ട് തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും നമുക്ക് ഇല്ല. എണ്ണം വെച്ച് ചൊല്ലണം എന്നൊരു നിയമമുണ്ട്. അതായത് നമ്മൾ മന്ത്രം ചൊല്ലുമ്പോ നമ്മൾ പറഞ്ഞിട്ടില്ല, ആറ്റി കളയുമ്പോഴും അളന്ന് കളയണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ട പോലെ തന്നെ നമ്മൾ നാമം ചൊല്ലുമ്പോഴും എപ്പോഴും എന്ത് വേണം? ഭഗവാന്റെ നാമം എത്ര ചൊല്ലി എന്നുള്ളൊരു കൗണ്ട് നമുക്ക് വെക്കണം. എല്ലാ ദേവന്മാരുടെ കയ്യിലും നമ്മളൊരു ജപമാല കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ലക്ഷ്മി ദേവി, എല്ലാവരും ഇപ്പൊ ശിവന്റെ കയ്യിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, സരസ്വതി ദേവിയുടെ, ബ്രഹ്മാവിന്റെ ഒക്കെ കയ്യില് ഒരു ജപമാല കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമം ചൊല്ലുന്നത് എങ്ങനെ ചൊല്ലണം എന്നാ പറയുന്നത്? എണ്ണം വെച്ചുകൊണ്ടാണ് ഭഗവാന്റെ നാമം ചൊല്ലേണ്ടത്. അത് 108 മുത്തുള്ളൊരു മാലയുണ്ട്. ആ മാലയിൽ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കണക്ക് കിട്ടും. 108 പ്രാവശ്യം ഒരു ദിവസം നമ്മൾ ചെല്ലും. അപ്പൊ ദിവസേന 108 തവണയെങ്കിലും നമ്മൾ ജപിക്കാനായിട്ട് ശ്രമിക്കണം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നമ്പറാണ് 108, അതായത് 9. ഭഗവാന്റെ പ്രിയപ്പെട്ട ഒരു നമ്പറാണ്. അപ്പൊ നമ്മൾ ഒരു ദിവസം 108 തവണയെങ്കിലും ഭഗവാന്റെ നാമം ചെല്ലാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ മന്ത്ര ജപം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ദിവസവും കുറഞ്ഞത് ഈ മന്ത്രം 108 തവണയെങ്കിലും നമ്മൾ ജപിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താ? അതിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. ഇപ്പൊ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് നിർത്തരുത്, അല്ലെങ്കിൽ ഹരേ രാമ അത് പകുതിയാക്കി നിർത്തരുത്. നമ്മൾ ചൊല്ലുമ്പോ എപ്പോഴും ആ മന്ത്രത്തിന്റെ മുഴുവനും നമ്മൾ ചൊല്ലാൻ ശ്രമിക്കണം. പിന്നെ ഈ മാലയിലെ ഒരു മുത്തുണ്ട്, ഏറ്റവും മുകളിലുള്ള മുത്തിനെ നമ്മൾ മേരുമുത്ത് അല്ലെങ്കിൽ ഗുരുമുത്ത് എന്നാ പറയുന്നത്. ആ മുത്തുമല പിടിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചൊല്ലാൻ പാടില്ല? മന്ത്രം ചൊല്ലാൻ പാടില്ല. അവിടെ പിടിച്ചുകൊണ്ട് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലില്ല. നമുക്ക് പഞ്ചതത്വ മന്ത്രം ചൊല്ലാം. എന്നിട്ട് മറ്റുള്ള മുത്തിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? ജപം സ്റ്റാർട്ട് ചെയ്യണം. അത് ഗുരുമുത്താണിത്. അപ്പൊ ഗുരുമുത്തിലല്ല തുടങ്ങുക, അടുത്ത മുത്തുമെന്നാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ പുസ്തകം വായിച്ചു കൊണ്ടിരുന്നിട്ട്, മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇതൊന്നും ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവാന്റെ നാമം ചൊല്ലാൻ പാടില്ല. കാരണം നമ്മൾ ഭഗവാനെ വിളിക്കുകയാണ്, പക്ഷെ നമ്മളെ ശ്രദ്ധ അവിടെ ഇല്ലെങ്കിലോ? ഭഗവാൻ വന്നിവിടെ നിൽക്കുമ്പോൾ നമ്മൾ വേറെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാന്റെ നാമം ചൊല്ലുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ ചെല്ലാനായിട്ട്. നമുക്ക് നാമജപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സങ്കീർത്തനം പോലെ നമ്മളെ വീട്ടിലുള്ള എല്ലാവരെയും എത്തിക്കൊണ്ട് നമുക്കതൊരു സങ്കീർത്തനമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അത് ചെയ്യുന്നോണ്ട് ഗുണം എന്താണ്? മനസമാധാനം കിട്ടും, ഭയങ്കര സന്തോഷം നമുക്ക് കിട്ടും. ഒരു ദിവസം ഒരു 4 മാല ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് മനസമാധാനം വരുന്ന പറയുന്നത്. ആ ഒരു സ്റ്റെപ്പ് ഉണ്ട്. 4 മാല ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് എന്തില്ലെങ്കിലും സമാധാനം അവർക്ക് ഉണ്ടാവും. നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ചുറ്റും ഒരു വലയുണ്ടാവും. ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും, നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് എന്താണ്? വിശ്വാസം വരണം. നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, പാണ്ഡവന്മാർക്ക് ഒരിക്കലും
പേടി ഉണ്ടായിരുന്നില്ല. എന്താ കാരണം? ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ട്? പാണ്ഡവർക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ദുര്യോധനനൊക്കെയാണ് പേടി ഉണ്ടായിരുന്നത്. അതിന്റെ എന്താ കാരണം? അവർക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ല. ഭഗവാനിൽ നമുക്ക് വിശ്വാസമുണ്ട്. ഭഗവാന്റെ നാമം നമ്മ ചൊല്ലിക്കൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മളുടെ കൂടെ ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. അപ്പൊ നമ്മളുടെ മനസ്സിൽ സമാധാനം ഉണ്ടാവും, നമുക്ക് സന്തോഷം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ ജ്ഞാനം കിട്ടാനും ഇതൊക്കെ സഹായിക്കുന്നു. പിന്നെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെയും എപ്പോഴും നമുക്ക് നാമം ചൊല്ലാം. ഏത് സ്ഥലമായാലും വിരോധമില്ല, എങ്ങനെയായാലും വിരോധമില്ല. പക്ഷെ നാമം ചൊല്ലുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മള് പഞ്ചതത്വ മഹാമന്ത്രം